ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പി നോക്കാം. ബ്രെഡും മുട്ടയും പാലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 6 സ്ലൈസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല കട്ട് ചെയ്യുന്നതിന്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് ബ്രെഡ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബ്രെഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഇതുപോലെ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാലൂടെ ചേർത്ത് കൊടുക്കാം. തിളപ്പിക്കാത്ത പാലാണ്. 1/2 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുട്ടയുടെ മിക്സോടെ ചേർത്ത് കൊടുക്കാം. ഒഴിക്കുന്നതിന് മുന്നേ ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ബ്രെഡൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് വരണം. അപ്പോൾ ഇതുപോലെ ഫോർക്ക് കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോകരുത്. പിന്നെ പാല് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ആയാലും മതി കേട്ടോ. ബട്ടർ ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബ്രെഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ആക്കി വെക്കുക. അതുപോലെ ഒന്ന് ഈക്വലായിട്ട് അതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി നമുക്കിത് വേവാനായിട്ട് വെക്കാം. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാവും. ഇതിപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്കത് മറിച്ചിടാവുന്നതാണ്. തവി കൊണ്ട് മറിക്കണ്ട കേട്ടോ. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആദ്യം ഒരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് പിന്നെ അത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ പൊടിഞ്ഞു പോവില്ല. ഇനി മറ്റേ സൈഡും ഒരു 10 മിനിറ്റ് ഒന്ന് വേവാനായിട്ട് വെക്കാം. ഇനി നമുക്കിതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചീസ് കൂടെ ചേർത്ത് കൊടുക്കാം. ചീസ് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ ചീസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ഇതേപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചീസ് ചേർത്ത് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവും. അതുപോലെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ചീസ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. മൊസറല്ല ചീസ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്താണ്. അത് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ് പാലും മുട്ടയും ബ്രെഡും ഒക്കെ. അപ്പോൾ അത് വെച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കുറച്ച് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.